അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും ഇരിക്കുകയാണെന്ന് കരുതുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വീണ്ടും ഒരു ട്രാവൽ വ്ളോഗ് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആർട്ട് ട്യൂട്ടോറിയലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വലിയ താല്പര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ചെറുതായിട്ട് മടിയുമായി തുടങ്ങി പിന്നെ. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാനും കാണാനും പോകുന്നത് സൗദി അറേബ്യയിലെ ഖസീമിലെ വിശേഷങ്ങളാണ്. കാരണം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വെക്കേഷനായിട്ട് നാട്ടിലൊന്നും പോകാൻ പറ്റിയില്ല. കാരണം നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ കൊറോണ ചട്ടൻ ആകെ പണി പറ്റിച്ചിരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഖസീമിൽ ഇക്കാടെ ബെസ്റ്റ് ഫ്രണ്ടായ നമ്മുടെ താരം ഖലീൽക്കാടെ വീട്ടിലോട്ടാണ് പോയത്. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ നിങ്ങളും പോന്നോളൂ ഞങ്ങളോടൊപ്പം ഖസീമിലെ കാഴ്ചകൾ കാണാനായിട്ട്, ഞങ്ങളുടേതാ ഈ കാണുന്ന സുഹൃത്തുക്കളോടൊപ്പം. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ഗാർഡൻ ടാലൻസ് ബേർഡ് പാർക്കിലോട്ടാണ്. അപ്പോൾ ഇത് ഏകദേശം ബുറൈദ സിറ്റിയിൽ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ഡ്രൈവ് ചെയ്ത സാൽമിയ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണുള്ളത്. അടിപൊളി. അവിടുത്തെ എൻട്രൻസ് ഫീസ് 10 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് 200 റിയാൽസ് ആണ്. ഞങ്ങൾ 10 പേര് ഉണ്ടായിരുന്നില്ല, എന്നാലും നമുക്ക് 200 റിയാൽസ് കൊടുക്കണം. ഇത് ബുറൈദയിലെ ഏറ്റവും വലിയൊരു ബേർഡ് പാർക്കാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 500-ൽ പരം പക്ഷികളുണ്ട്. ഇത് അബ്ദുൾ റഹ്മാൻ അൽ-സുബൈയെ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പേഴ്സണൽ കളക്ഷൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞത് ഏകദേശം 40 വെറൈറ്റി ഓഫ് ഓർണമെൻ്റൽ ബേർഡ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഇവിടെ ഈ പക്ഷികൾ കൂടാതെ ഒരു ചെറിയൊരു മ്യൂസിയം കൂടി ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പഴയ കാലത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, കുറേ കൃഷി സാമഗ്രികൾ, പിന്നെ ഒരു പഴയ കാലത്തെ ഒരു റേഡിയോ, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഞങ്ങൾക്കിത് കണ്ടിട്ട് തോന്നിയത്, ഇതിൻ്റെ ഓണർ ഉദ്ദേശിച്ചിരിക്കുന്നത് കിളികൾക്ക് ഒരു പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു ലൈഫ് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അവരെ കൂട്ടിലൊന്നും അടച്ചിടാതെ ശരിക്കും കുറേ മരങ്ങളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കുറച്ച് ഈ പോണ്ടുകളും ഒക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം, ഈ വഴികളിലൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയും ഭയങ്കര ഒരു സന്തോഷമാണ് എനിക്ക് തോന്നിയത്. കണ്ടോ, നമുക്ക് ചെറിയ ഈ പക്ഷികളെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഫുഡ് നമുക്ക് ചെറിയൊരു ബോക്സിലാക്കിയിട്ട് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മളത് കയ്യിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ അടുത്തോട്ട് വരും. അവർ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അത് കൊത്തി കഴിക്കുകയും. വല്ലാത്തൊരു വൈബാണ് ഫ്രണ്ട്സ് നമുക്ക് ഈ ഒരു സ്ഥലം സന്ദർശിക്കുമ്പോൾ കിട്ടുന്നത്. ഇവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ബേർഡ് പാർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാണ് നിങ്ങൾക്ക്. ഇപ്പം നമ്മൾ പോകുന്നത് ആമകളുള്ള സ്ഥലത്തു നിന്നാണ്. അപ്പം എനിക്ക് തോന്നുന്നത് പല ടൈപ്പ് വെറൈറ്റി ആമകളെ കാണാൻ പറ്റുമായിരിക്കും. എന്താ, ഞാൻ നന്നായിട്ടൊന്ന് ചമ്മിയ കാഴ്ചയാണ് ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് കണ്ടത്. കാരണം അതിൻ്റെ എൻട്രൻസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അൽ മാരത്ത് ആമ എന്നാണ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് കണ്ടില്ല. ഞാൻ ഇക്കാലത്ത് വെച്ചപ്പോൾ ഇക്ക പറഞ്ഞു ആമ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഞാൻ എന്താ കരുതിയത്, ഗുഹേനകത്ത് നമുക്ക് പല ടൈപ്പ് ആമേനെ കാണാൻ പറ്റും എന്നാണ് കരുതിയത്. ഇപ്പോൾ ഇതൊക്കെയാണ് അതിനകത്തുള്ള കാഴ്ചകൾ. നിങ്ങൾക്ക് കാണാമല്ലോ എന്തൊക്കെയാണ് അതിനകത്തുള്ളത് എന്നുള്ളത്. ഏകദേശം ഒരു ഹോണ്ടഡ് രീതിയിലൊക്കെ അവരൊരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഇരുട്ടിൽ നിന്നും നിങ്ങൾ നോക്കിക്കോളൂ, ആ ഒരു പ്രകാശത്തിലോട്ട് ഇത് കണ്ടോ, അത് നമുക്ക് അൺഎക്സ്പ്ലെയിനബിൾ ആണ്. വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു കാഴ്ച. ശരിക്കും ഗുഹയുടെ ആ ഒരു ഇരുട്ടിൽ നിന്ന്
ആ ഒരു പ്രകാശത്തിലോട്ട് ഇങ്ങനെ വരുമ്പോൾ വേറെ ഏതോ സ്ഥലത്ത് എത്തിപ്പെട്ട ഒരു പ്രതീതിയാണ്. പോണ്ടൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് കുറച്ച് താറാവുകളെയൊക്കെ കാണാം. വളരെ മനോഹരമായിരുന്നു ആ കാഴ്ചകളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ അവരവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പുറകിൽ തന്നെ കുറച്ച് റൂമുകളൊക്കെ കാണാം. അവിടെ അക്കോമഡേഷൻ ഫെസിലിറ്റി ഉണ്ടോ എന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതാ പിന്നെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്, ഞങ്ങൾ അബേന്ന് വന്നവർക്ക് കസീമിൽ ഈന്തപ്പഴം ഡയറക്റ്റായിട്ട് ഫ്രഷായിട്ട് മരത്തിൽ നിന്നും പൊട്ടിച്ച് കഴിക്കാൻ പറ്റി. അതും വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിച്ചു നോക്കാം അല്ലേ? ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി. ഇവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് അവർ ചായ, അതുപോലെ തന്നെ അറബിക്കാവ, ഈന്തപ്പഴം, ജ്യൂസ് ഇതെല്ലാം തന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം ആസ്വദിച്ച് അതുപോലെ തന്നെ നല്ല നല്ല ഈ കാഴ്ചകളൊക്കെ കണ്ട് കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തായിരുന്നു. കിളികളെ കാണാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് കുറച്ച് നല്ല ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. അങ്ങനെ ബേർഡ് പാർക്ക് വിസിറ്റിന് ശേഷം ഞങ്ങൾ ഔഷാസിയയിലുള്ള സോൾട്ട് ലേക്ക് കാണാനായിട്ട് പോയി. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് ഉനൈസയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ ഏകദേശം ബുറൈദയിൽ നിന്നും ഒരു 1 hour ഡ്രൈവ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഈ 2 സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഔഷാസിയ സോൾട്ട് ലേക്ക് സൗദി അറേബ്യയിലെ തന്നെ വലിയ ഒരു ലേക്കാണ്. ഈ സോൾട്ട് ലേക്കിന് സോൾട്ട് ലേക്ക് എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ. കണ്ടോ? കാരണം ഈ ലേക്ക് മൊത്തം സോൾട്ടാണ്. എന്താ പറയുക, ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് കാണാം, നിറച്ചും സോൾട്ടാണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ ഇവിടുന്ന് സോൾട്ട് കുറേ നാൾ മുമ്പ് പണ്ടൊക്കെ ഇവിടുന്ന് സോൾട്ട് എക്സ്ട്രാക്ട് ചെയ്യാറുണ്ട് എന്നാണ് കേട്ടറിഞ്ഞത്. ഈ വെള്ള കളർ കാണുന്ന സോൾട്ട് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തൊട്ട് നാക്കി വെച്ച് നോക്കിയായിരുന്നു. നല്ല ഉപ്പ് ടേസ്റ്റും ഉണ്ടായിരുന്നു. വേണം സ്ലോ മോഷനിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ സോൾട്ട് ലേക്കിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചെറിയൊരു ഗ്രില്ലിംഗ് ഒക്കെ ചെയ്ത്
ഒരുപാട് സന്തോഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്തായിരുന്നു ആ ഒരു നൈറ്റ്. അപ്പോൾ ഈ ഒരു വിഷ്വൽസൊക്കെ കാണുമ്പോൾ നിങ്ങളെ എല്ലാവരെയും, വിഷ്ണുക്ക, അതുപോലെ തന്നെ ലീല ആൻറ്റി, സുധീർ ചേട്ടൻ, അതുപോലെ തന്നെ അൻവർ ഡോക്ടർ, ഫൈസലിക്ക, എല്ലാവരെയും ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സമയത്ത് ഞങ്ങൾ ഒരുപാട് താങ്ക്സ് പറയാണ്, ഇത്രയും നല്ലൊരു ഈവനിങ് ഞങ്ങൾക്ക് സമ്മാനിച്ചതിന്. എല്ലാം കൊള്ളായിരുന്നു, പക്ഷെ ആകെ കൂടി ഒരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ സ്വെറ്റർ എടുക്കാൻ മറന്നായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തണുത്ത് വിറച്ചൊരു പരുവായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ അതൊക്കെ നമ്മൾ മറന്ന് അവിടെ ഒരുപാട് ഞങ്ങൾ എൻജോയ് ചെയ്തു. നടത്തുന്ന ക്യാമ്പിങ്ങിൽ ഫയർ സെറ്റ് ചെയ്യുന്നത് നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ നേച്ചറിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആ ക്യാമ്പ് ഫയറിനുള്ള സാധനങ്ങളും ബാർബിക്യൂവിന് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സും ചെയ്യുന്നത്. അപ്പം നമുക്ക് കാടിനുള്ളിൽ നിന്ന് മരയിൽ നിന്ന് തന്നെ കല്ലെടുത്തിട്ട് നമുക്ക് അത് സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണ് കാണിച്ചത്. മലമുകളിലോട്ട് കല്ലുകൾ തേടിയുള്ള യാത്ര. ചുമ്മാതെയാണ് ഫ്രണ്ട്സ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാർബിക്യൂ ചെയ്യാനുള്ള ബോക്സ് എടുക്കാൻ അവർ മറന്നുപോയി. അപ്പം അതിൻ്റെ പടാപാടാണ് ഈ കാണുന്നത്. ആദ്യത്തെ പീസ് കിട്ടിയിരിക്കുകയാണ്. വെളിച്ചം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അവിടെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത് മതിയാ, നീളമില്ല അല്ലേ? മതി മതി മതി. ഖസീമിലെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വ്ളോഗിനായിട്ട് എൻ്റെ ഫ്രണ്ട്സ് കാത്തിരിക്കൂ, കൂടുതൽ വിശേഷങ്ങൾ അറിയാനും കാണുവാനും വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, കീപ് സപ്പോർട്ടിങ്, കീപ് വാച്ചിങ്. ഹോപ്പ് യു ലൈക്ഡ് ആൻഡ് എൻജോയ്ഡ് മൈ വീഡിയോ. താങ്ക് യു.